ബിജെപി സംഘടിപ്പിക്കുന്ന പട്ടികജാതി സംഗമം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് വലിയ സ്വീകരണമാണ് യോഗത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കിരീടം ചൂടിച്ചുകൊണ്ട് ഇപ്പോൾ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് നടക്കുന്ന പട്ടികജാതി സംഗമത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്പസമയത്തിനകം തന്നെ സംസാരിക്കും. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മുടെ പത്മശ്രീ കുഞ്ഞോൽ മാഷിനെ അമിത്ഷാജി സ്വീകരിക്കുന്നു. ഐ ഇൻവൈറ്റ് ടു the honorable minister of India Amishra ji to inaugurate this Pattika Jati Sangamam, translated by Sri George Kurian, the state general secretary of BJP. आज के SC सम्मेलन में मंच पर उपस्थित भारतीय जनता पार्टी के प्रदेश अध्यक्ष सन्मान्य के सुरेंद्रन जी, प्रदेश के प्रभारी और तमिलनाडु के नेता श्री CP राधाकृष्णन जी, हमारे राष्ट्रीय उपाध्यक्ष श्री AP अब्दुल्ला कुट्टी जी, श्री PK कृष्णदास जी, कुंभणम राजशेखरन जी, श्रीमती CK जानू जी, और आज जिनको मिलकर एक पवित्र व्यक्ति को मिलने का एहसास होता है, ऐसे हमारे पद्मश्री MK कुंजोल जी, और आज इस अवसर पर अनेक संगठनों से आए हुए अनुसूचित जाति समाज के सभी पदाधिकारी भाइयों बहनों सभी को मेरा प्रणाम. आप सबको नमस्कार. इन पट्टिकजाति सम्मेलनത്തിൽ സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ, കേരളത്തിന്റെ പ്രഭാരിയും തമിഴ്നാട്ടിലെ നേതാവുമായിട്ടുള്ള ശ്രീ CP രാധാകൃഷ്ണൻ, BJP-യുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ളക്കുട്ടി, ശ്രീ PK കൃഷ്ണദാസ്, ശ്രീ കുമ്മനം രാജശേഖരൻ, ശ്രീമതി CK ജാനു, ഇവിടെ വന്ന അവസരത്തിൽ ഒരു മഹാത്മാവുമായിട്ട് എനിക്ക് ഇവിടെ സന്ധിക്കുവാൻ സാധിച്ചു. പത്മശ്രീ NK കുഞ്ഞോൽ മാഷ്, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വ്യത്യസ്ത സംഘടനകളിൽ നിന്നുള്ള നേതാക്കളെ, ഇവിടെ പങ്കെടുക്കുന്ന സഹോദരി സഹോദരന്മാരെ, സുരേന്ദ്രൻ ജി സാരെ ലോക് മീഡിയക്ക് ജരാ സെറ്റ് കർ കർ ബാഠ് ജായേ തോ അച്ഛാ രഹേഗാ. ഈ മീഡിയക്കാരൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ഇരുന്നാൽ കൊള്ളാമെന്നാണ് പറഞ്ഞത്. മേ യഹീ രഹകർ ബോലുംഗാ തോ ആപ് സെറ്റ് കർ ലീജിയെ ഫിർ ഇദർ ഉദർ നഹീ ജാഊംഗാ. അവിടെ ഇരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ അവിടെ ഇരിക്കുക. ഇവിടെ നിന്ന് സംസാരിക്കുന്ന അവസരത്തിൽ मैं आज सबसे पहले केरल के सभी निवासियों को और केरल की महान जनता को ओणम की बहुत बहुत शुभकामनाएं, अग्रिम बधाई देना चाहता हूं. ആദ്യമായി ഞാൻ ഇന്ന് കേരളത്തിലെ ഈ മഹത്തായിട്ടുള്ള ജനതയ്ക്ക് ഞാൻ ഓണത്തിന്റെ ആശംസകൾ നേരുന്നു. आज भगवान पद्मनाभ स्वामी की ये महान नगरी में मैं आया हूं, और इससे अनेक गुना ज्यादा आनंद आज मुझे SC सम्मेलन में आप लोगों को मिलकर हो रहा है. पद्मनाभ स्वामी पवित्र ई भूमि इवे SC सम्मेलन पकड़े वाले अधिक आह्लाद अनुभवपड़ा. मित्रों, कल भारत के रक्षा इतिहास का
एक बहुत महत्वपूर्ण दिन था जब हमारे प्रधानमंत्री जी ने यही केरल के सागर किनारे से भारत में नवनिर्मित संपूर्ण आत्मनिर्भर भारत की कल्पना को चरितार्थ करने वाला हमारा विक्रांत राष्ट्र को समर्पित किया। സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മുടെ പ്രതിരോധ രംഗത്ത് വളരെയധികം മുന്നേറ്റം നടത്തുന്ന, അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പദ്ധതി ഇന്നലെ പ്രധാനമന്ത്രി ഇതേ കേരളത്തിൻ്റെ സമുദ്രതീരത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ഈ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതുന്ന രീതിയിൽ പൂർണ്ണമായിട്ടുള്ള ആത്മനിർഭറിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച ആ കപ്പല് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഓർ ഹമാരി നൗസേന കോ ഗുലാമി കി സഭി നിശാനിയോ കോ പീച്ചേ ഛോഡ്കർ അപ്നി വൈഭവശാലി സംസ്കൃതി കപ്പർ ഗർവ കർനെ വാല ശിവാജി മഹാരാജ് കെ രാജ ചിഹ്ന സെ സംസ്കാരിത് ഏക നയ നിശാൻ ഭീ മോദി ജിനെ നൗസേന കോ ദേനെ കാ കാം കിയ ഹൈ. നമ്മുടെ നാവികസേനയ്ക്ക് ഇതുവരെയുള്ള അടിമത്തത്തിൻ്റെ ചിഹ്നം വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മഹത്തായിട്ടുള്ള ആ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആ ചിഹ്നം, ശിവാജി മഹാരാജിൻ്റെ ആ ചിഹ്നം മോഡിജി രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. ആ ജബ് മേ യഹാ പർ മഹാത്മാ അയ്യങ്കാളി കി ഭൂമി പർ ആയാ ഹൂ ഉസ് വഖ്ത് കേരള ബിജെപി കെ സഭി കാര്യകർത്താവോ കോ बहुत बहुत बधाई देना चाहता हूं, क्योंकि पूरे देश भर में बीजेपी के काम करने के लिए सिर्फ राष्ट्रभक्ति चाहिए, मगर केरल में काम करने के लिए राष्ट्रभक्ति और बलिदान करने की ताकत और बहादुरी तीनों चाहिए. इन अय्यंगाळियुडे ई महत्तायिट्टुळ्ळ ई भूमियिल वरुन्न अवसरत्तिल केरळत्तिले बीजेपी प्रवर्तकर्क्क് ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് അങ്ങോളും ഇങ്ങോളുമുള്ള ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മറ്റു പ്രദേശങ്ങളിൽ അവർക്ക് രാഷ്ട്രഭക്തി മതി, പക്ഷേ കേരളത്തിൽ പ്രവർത്തിക്കുന്നതിന് രാഷ്ട്രഭക്തി മാത്രമല്ല ബലിദാനം ചെയ്യാനുള്ള ആ ശക്തിയും ധൈര്യവും ഉണ്ടായിരിക്കണം. അതാണ് കേരളത്തിലെ പ്രവർത്തകരുടെ പ്രത്യേകത. മിത്രോ ആജ് മേ കേരള കെ സഭി ഭാരതീയ पार्टी के कार्यकर्ता ये कहने आया हूं कि वो दिन दूर नहीं है जब केरल में भी कमल का निशान का झंडा फहरने वाला है.